போட் ரொம்ப நல்லா இருக்கு. துபாயில கூட இல்லை இந்த மாதிரி போட்டு ரொம்ப நல்லா இருக்கு. இந்த போட்டு எல்லாம் கோல்டன் பாலிஷ் பண்ணிட்டு ചമുക്ക് ചമുക്ക് இருக்கு. കിച്ചൺ ഇല്ല. ഇന്ന് നമ്മുടെ ഗസ്റ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ഒരു റോയൽ ലക്ഷറി ബോട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ആ ബോട്ടിലെ സൗകര്യങ്ങളും അതിൻ്റെ ബെഡ്റൂമുകളും ബാത്റൂമുകളും എന്തിനു പറയുന്നു അവിടുത്തെ നമ്മുടെ സ്റ്റാഫും എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ നിങ്ങൾക്കായി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ഇതാണ് നമ്മുടെ മനോഹരമായൊരു ലിവിങ് ഏരിയ. അത് ആ റോയൽ സ്റ്റൈലിൽ തന്നെയാണ് അതിൻ്റെ സെറ്റിയും ഡൈനിങ് ടേബിളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ആ ഒരു റോയൽ ലക്ഷറി ബോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആഘോഷമെല്ലാം കാണാം. ഓക്കെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റ് വന്നിരിക്കുന്നത് കായ്പുറം ജെട്ടിയിലാണ്, മോമയ്ക്കടുത്തുള്ള കായ്പുറം ജെട്ടി. അപ്പോൾ അവിടുത്തെ അവരുടെ വിശേഷങ്ങളും ബോട്ടിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ സ്റ്റാഫിനെ കുറിച്ചുള്ള അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡ് കാര്യങ്ങൾ നമുക്കിതെല്ലാം ഒന്ന് കാണാം. കമാം. എന്താണ് നമുക്ക് ജസ്റ്റ് വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? വെജിറ്റേറിയൻ ആലപ്പുഴ താമസം. അപ്പോൾ നമ്മളിന്ന് വെജിറ്റേറിയൻ ഡിഷ് ആയിരുന്നു. നമ്മൾ മെനുവിൽ നമ്മുടെ റൈസ്, അതായത് ബസ്മതി റൈസ്, ചപ്പാത്തി, പിന്നെ നമ്മുടെ സാമ്പാർ ഉണ്ടാവും, പുളിശ്ശേരി ഉണ്ടാവും, പിന്നെ കാണാം അവിയലുണ്ടാവും, ലോങ് ബീൻസ് ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ബോട്ടിൻ്റെ ആദ്യത്തെ റൂം നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഈ ബോട്ടിൻ്റെ ആദ്യത്തെ ബെഡ്റൂം. എല്ലാം ഒരു ഗോൾഡ് ഫീലാണ് നമുക്ക് അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ. അത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ റൂംസ് കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. നല്ലൊരു വാഷ് ബേസിൻ ഉണ്ട് ഇവിടെ. നമുക്ക് രണ്ടാമത്തെ റൂമിലോട്ട് പോകാം. അതിനേക്കാൾ ഗംഭീരമായിട്ടാണ് റൂംസ് എല്ലാം നല്ല മനോഹരമായിട്ടാണ് എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ്. നമുക്കിതിൻ്റെ ബാത്റൂം ഒന്ന് കാണാം. അടിപൊളി ഒരു വാഷ് ബേസിൻ, ഷവർ, ആ ഒരു റോയൽ സെറ്റപ്പായിട്ടാണ് ഇത് എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇത് അത്രയ്ക്കും നല്ല ഒരു റോയൽ സ്റ്റൈൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ വശങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നത്. ബോട്ടിൻ്റെ അകത്ത് ഇൻറ്റീരിയറിലാണെങ്കിലും ശരി, ഡൈനിങ് ടേബിളാണെങ്കിലും എല്ലാം. നമുക്കിതിൻ്റെ അപ്സ്റ്റെയറിലോട്ട് പോകാം. മുകളിലത്തെ നിലയിലാണ് ഒരു ബെഡ്റൂം ഉള്ളത്. അവിടെ ഒരു ഓപ്പൺ ഏരിയയാണ് നമുക്കുള്ളത്. അതൊരു വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. നമുക്ക് നല്ല വ്യൂ കാണാം. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വേമ്പനാട്ട് കായൽ ആസ്വദിക്കാനും അത്രയ്ക്കും മനോഹരമാണ്. ഒരു ഓപ്പൺ ടെറസാണ് നമുക്കിവിടെ ഉള്ളത്. നമുക്കിവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് വരാറായിട്ടുണ്ട്. നമുക്ക് അവരെ വാം വെൽക്കം ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ താഴത്തോട്ട് പോകാം. ഇനി ഗസ്റ്റിൻ്റെ ആയിട്ടുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ അവരെ വെൽക്കം ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ അതിഥിയെ സ്വീകരിക്കാം. ഹായ്, ഹൗ ആർ യു? പ്ലീസ് വെൽക്കം. Thank you. Hello. ഹായ്. My family. Yes, come. Happy welcome. Thank you. ഹായ് സർ. നമുക്ക് ബോട്ടിലോട്ട് കയറാനായിട്ട് അവിടെ ഒരു ചെറിയ ബ്രിഡ്ജായിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തടി കണ്ട് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗസ്റ്റിനെ പതുക്കെ അവിടെ നടന്ന് നമുക്ക് ബോട്ടിലോട്ട് ഈസി ആയിട്ട് കയറാൻ പറ്റും. നമുക്കവരെ ബോട്ടിലോട്ട് ചെക്ക് ഇൻ ചെയ്യിക്കാം. നമ്മുടെ വാം വെൽക്കം ആണ് ആദ്യം ചെയ്യുന്നത്.
അപ്പം നമ്മളവരെ മാലയിട്ടാണ് സ്വീകരിച്ച് കയറ്റുന്നത്. അതിൻ്റെ അകത്ത് ഒരു കപ്പിൾസ് ഉണ്ട്, ഹണിമൂൺ കപ്പിൾസ് കൂടെ ഉണ്ട് നമുക്ക് അതിൻ്റെ അകത്ത്. ഇവരാണ് ആ കപ്പിൾസ്. ഇവരെല്ലാം നമുക്ക് വെൽക്കം ചെയ്ത് സ്വീകരിക്കാം ബോട്ടിലോട്ട്. ഇന്നത്തെ ദിവസം ഈ അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി നമ്മളൊരു അടിപൊളി കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയൊരു കേക്കാണ്. അപ്പോൾ ഇത് ബോട്ടിൽ വെച്ച് ആണ് അത് കട്ട് ചെയ്യുന്നത്. Thank you. നമ്മൾ ബോട്ടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഗസ്റ്റ് കണ്ടിട്ട് അവരുടെ അഭിപ്രായം ഒന്ന് പറയട്ടെ. അവർ ബോട്ട് ഫസ്റ്റ് റൂം കയറി കാണുകയാണ്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ അവരോട് ചോദിക്കാം ബോട്ടിനെ കുറിച്ച് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അവരോട് ചോദിക്കാം. Your good name? ശാന്തിലാൽ. Ah, you are Shantilal. Oh, Yes. wonderful. Lovely, Mr. Shantilal. Very nice. Oh, what a beautiful view. Super. Hey, later a fish net, Chinese fish net. Authentic Kerala experience. Yeah, very much. Super. Very nice rooms. Super. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിക്കുകയും ചെയ്തു. ഇനി അവർ സെക്കൻഡ് ബെഡ്റൂം കൂടെ കാണുകയാണിത്. നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. Super. Wonderful. Nice. I'm on vacation. Nice deck. Arey wow. This is the room? Yes. Yeah. Oh, wow. Lovely. Here take full view. Oh. Nice. Very nice. Very beautiful houseboat, very luxurious. You're coming from, sir? Bangalore, Okay, your good name? Shrikant. Okay. Yeah. How is the houseboat? Excellent, very impressive, and the location, the ambience, everything is very, very nice. Yeah, this is my Welcoming. first time in the houseboat. Very exciting, really very well maintained here. So looking forward To our stay for here. sure. Thank you. Hi, I'm Jyoti, and it is a great experience for me to come with my whole family, my husband Venkatesh, my Hi. son and daughter-in-law, and my mother, who is 85 years old, and on her occasion of her birthday, we are here in Kerala, and we wanted her to experience, and all of us, the houseboat, and we are very happy with Prashanti houseboats. Wonderful, excellent houseboats. Thank you. നമുക്കിനി ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗസ്റ്റ് പ്യൂർ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേരള സ്റ്റൈലിലും ബാംഗ്ലൂരിലുള്ള സ്റ്റൈലിലുമാണ് നമ്മൾ ഫുഡെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ക്രൂ മെമ്പേഴ്സിനെ എല്ലാം പരിചയപ്പെടാം, വിശേഷങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ നമുക്ക് ബോട്ടിലെ സ്റ്റാഫിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. രാജു. ഇവിടെ ആലപ്പുഴയുള്ള അല്ല, ഞാൻ തമിഴ്നാട്. തമിഴ്നാടാണ്. എൻ്റെ പേര് രജീഷ്, ഷെഫാണ്. ഓക്കെ.
എൻ്റെ പേര് ജയ്മോൻ, ഞാൻ ബോട്ടിലെ ക്യാപ്റ്റനാണ്. ബോട്ടിലെ ക്യാപ്റ്റനാണ്. അതെ. എൻ്റെ പേര് റോഷൻ, ഞാൻ ഇതിനകത്ത് ഇൻചാർജായിട്ട് നിൽക്കുന്നു. എല്ലാ ഷെഫുമാണ്, സർവീസിലുമാണ്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിനി ബോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം, ബോട്ട് യാത്ര പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ വിലയേറിയ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഇതേപോലുള്ള ബോട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കോൺടാക്റ്റ് നമ്പറെല്ലാം ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണക്ക് ലക്ഷറി ബോട്ട്സോ അല്ലെങ്കിൽ ഡീലക്സ് ബോട്ടോ ഏത് ബോട്ടാണെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് ചെയ്യുക. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇവരിനി പോയിട്ട് നാളെ തിരിച്ചു വരികയുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടതിലും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തതിലും നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തതിലും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ സപ്പോർട്ടും നിങ്ങൾ തരിക. വളരെയധികം നന്ദി. താങ്ക് യു സോ മച്ച്. ഇന്ന് ആലപ്പുഴ പാതിരാമണിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നേരെ ആലപ്പുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ എല്ലാ കാഴ്ചകളും കണ്ടാണ് നാളെ രാവിലെ തിരിച്ചെത്തുകയുള്ളൂ ബോട്ട്. അത്രയ്ക്ക് മനോഹരമായ സ്ഥലത്തൂടെയാണ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. ഈ കാണുന്നതാണ് പാതിരാമണൽ ഐലൻഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.